RICT ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷൻ ഫീൽഡിൽ ധാരാളമായിട്ട് യൂസ് ചെയ്യുന്ന കോപ്പർ ട്യൂബ്, ഒരു ട്യൂബ് കട്ടർ യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് എന്നാണ് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ പോകുന്നത്. ഇവിടെ കാണിച്ചിരിക്കുന്നത് ഒരു 1/4 ഇഞ്ച് അഥവാ 1/4 ഇഞ്ച് അനീൽഡ് കോപ്പർ ട്യൂബിൻ്റെ ഒരു റോളാണ്. അനീൽഡ് കോപ്പർ ട്യൂബ് എന്ന് പറഞ്ഞാൽ കോപ്പർ ട്യൂബ് സോഫ്റ്റ് ആക്കാൻ വേണ്ടി അതൊരു ഹൈ ടെമ്പറേച്ചറിൽ ചൂടാക്കുകയും അതിനുശേഷം ഫർണസിൽ വെച്ച് തന്നെ കൂൾ ചെയ്തെടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഈ കോപ്പർ ട്യൂബ് സോഫ്റ്റ് ആവും. ആ പ്രോസസ്സിനെയാണ് അനീലിംഗ് എന്ന് പറയുന്നത്. ഇവിടെ കാണിച്ചിരിക്കുന്ന ഈ കോപ്പർ ട്യൂബിൻ്റെ ഔട്ടർ ഡയമീറ്റർ എന്ന് പറയുന്നത് 1/4 ഇഞ്ച് അതല്ലെങ്കിൽ 6 മില്ലിമീറ്റർ ആണ്. സാധാരണയായിട്ട് ഈ ഡയമീറ്ററുള്ള കോപ്പർ ട്യൂബ് ഉപയോഗിക്കുന്നത് സ്പ്ലിറ്റ് AC, റെഫ്രിജറേറ്റർ അങ്ങനെയുള്ള ഉപകരണങ്ങളിലാണ്. കോപ്പർ ട്യൂബ് കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അൺറോളിംഗ് ആണ്. അപ്പോൾ അതിനുവേണ്ടി ഏറ്റവും ആദ്യം കോപ്പർ ട്യൂബിൻ്റെ റോള് ഒരു നല്ല ലെവലായിട്ടുള്ള ഒരു സർഫസിന് മുകളിൽ ഈ കാണുന്ന പോലെ കുത്തനെ പിടിക്കുക. അതിനുശേഷം കോപ്പർ ട്യൂബിൻ്റെ ഫ്രീ ആയിട്ട് കിടക്കുന്ന എൻഡ് നമ്മൾ ഏത് സർഫസിലാണോ വെച്ചിരിക്കുന്നത് ആ സർഫസിലേക്ക് കൈകൊണ്ട് അമർത്തി വയ്ക്കുക. എപ്പോഴും ഒരു കോപ്പർ ട്യൂബിൻ്റെ റോള് നമ്മൾ അൺറോൾ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ മാത്രമേ അൺറോൾ ചെയ്യാവുള്ളൂ. നമ്മൾ കൈകൊണ്ട് ഡയറക്റ്റായിട്ട് പിടിച്ച് നിർത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് വളഞ്ഞു പോകുന്നതായിരിക്കും. ഇനി അടുത്തതായിട്ട് ഒരു സ്റ്റീൽ റൂൾ ഉപയോഗിച്ച് കോപ്പറിൻ്റെ ആ കോയിലിൽ നമ്മൾ മാർക്ക് ചെയ്യുകയാണ്. അപ്പോൾ 10 സെൻറ്റിമീറ്റർ ഉള്ളൊരു പീസാണ് കട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒരു മാർക്കർ വെച്ചിട്ട് ആ ലൈൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. എപ്പോഴും സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു കോപ്പർ ട്യൂബിലാണ് മാർക്ക് ചെയ്യേണ്ടത്. എങ്കിൽ മാത്രമേ ഒരു ട്യൂബ് കട്ടർ ഉപയോഗിച്ചിട്ട് നമുക്കത് ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ സാധിക്കൂ. പലതരത്തിലുള്ള ട്യൂബ് കട്ടറുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്ന ഈ ടൈപ്പ് ട്യൂബ് കട്ടറാണ് സാധാരണയായിട്ട് എല്ലാ കടകളിലും ലഭിക്കുന്നത്. അപ്പോൾ ഇതിൽ ഈ കാണിച്ചിരിക്കുന്ന പോലെ ഒരു കട്ടിംഗ് വീല് ഉണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ താഴെയായിട്ട് ഒരു നോബുണ്ട്. അപ്പോൾ ആ നോബിൽ നമ്മൾ റൊട്ടേറ്റ് ചെയ്യുകയാണെങ്കിൽ ആ കട്ടിംഗ് വീല് മുകളിലേക്കും താഴേക്കും മൂവ് ചെയ്യും. കട്ടിംഗ് വീലിൻ്റെ താഴെയായിട്ട് V പോലെ ഒരു ഭാഗമുണ്ട്. അവിടെയാണ് കോപ്പർ ട്യൂബ് വയ്ക്കുന്നത്. അതിനുശേഷം നോബ് റൊട്ടേറ്റ് ചെയ്ത് കട്ടിംഗ് വീല് ജസ്റ്റ് കോപ്പർ ട്യൂബിൽ ടച്ച് ചെയ്യുന്ന പൊസിഷനിൽ ആക്കി വയ്ക്കുന്നു. അതിനുശേഷം ട്യൂബ് കട്ടർ കോപ്പർ ട്യൂബിന് ചുറ്റും വട്ടത്തിൽ കറക്കാൻ തുടങ്ങുന്നു. ഓരോ കറക്കം കഴിയും തോറും നമ്മൾ നോബ് അല്പം കൂട്ടി ഗ്രാജുവലായിട്ട് നമുക്ക് കോപ്പർ ട്യൂബ് കട്ട് ചെയ്തെടുക്കാൻ സാധിക്കും. ഇവിടെ കാണിച്ചിരിക്കുന്ന ട്യൂബ് കട്ടറിനെ ട്യൂബ് കട്ടർ വിത്ത് റീമർ എന്നാണ് പറയുക. അപ്പോൾ ഈ ട്യൂബ് കട്ടർ ഉപയോഗിച്ച് നമുക്ക് 3 മില്ലിമീറ്റർ മുതൽ 30 മില്ലിമീറ്റർ വരെ ഡയമീറ്ററുള്ള കോപ്പർ ട്യൂബുകൾ കട്ട് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൽ കോപ്പർ ട്യൂബുകൾ സ്ലിപ്പാകാതെ ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് 2 സപ്പോർട്ടിംഗ് റോളറുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് താഴെയായിട്ടാണ് കട്ടിംഗ് വീലിൻ്റെ സ്ഥാനം. നേരത്തെ ഉള്ള ട്യൂബ് കട്ടറിൽ ഈ സപ്പോർട്ടിംഗ് റോളറില്ല. അതുകൊണ്ട് തന്നെ ആ ടൈപ്പ് ട്യൂബ് കട്ടർ ഉപയോഗിച്ച് നമ്മൾ കോപ്പർ ട്യൂബ് കട്ട് ചെയ്യുന്ന സമയത്ത് കോപ്പർ ട്യൂബിൻ്റെ പുറം ഭാഗം ഒരല്പം തേഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ കോപ്പർ ട്യൂബിന് ഡാമേജ് ഉണ്ടാകുകയും അവിടെ ലീക്കിന് കാരണമാകുകയും ചെയ്യുന്നു. പക്ഷേ ഈ ട്യൂബ് കട്ടർ ഉപയോഗിച്ച് നമുക്ക് ഏറ്റവും നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ സാധിക്കും. ഇവിടെ കാണിച്ചിരിക്കുന്ന ഈ പാർട്ടിനെ റീമർ എന്നാണ് പറയുന്നത്. കട്ട് ചെയ്ത കോപ്പർ ട്യൂബുകൾ ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ടൂള് യൂസ് ചെയ്യുന്നത്. ഇനി അടുത്തതായിട്ട് നേരത്തെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ച ആ കോപ്പർ ട്യൂബ് കട്ടർ ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്യാം. ട്യൂബ് കട്ടർ എടുത്തതിന് ശേഷം അതിൻ്റെ നോബ് ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ തിരിച്ച് അതിൻ്റെ കട്ടിംഗ് വീൽ മുകളിലാക്കി വയ്ക്കുക. ട്യൂബ് കട്ടറിൻ്റെ താഴെ V പോലെയുള്ള ഭാഗത്താണ് കോപ്പർ ട്യൂബ് വയ്ക്കേണ്ടത്. അതിനുശേഷം നോബ് ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ തിരിക്കുക. അപ്പോൾ അങ്ങനെ തിരിച്ച് കട്ടിംഗ് വീല് ജസ്റ്റ് നമ്മൾ മാർക്ക് ചെയ്ത ആ ലൈനിന് തൊട്ട് മുകളിൽ ടച്ച് ചെയ്യുന്ന പോലെ വയ്ക്കുക. ഒരു കാരണവശാലും ട്യൂബ് കട്ടറിൻ്റെ നോബ് ഓവറായിട്ട് ടൈറ്റ് ചെയ്യാൻ പാടില്ല. അങ്ങനെ ടൈറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കോപ്പർ ട്യൂബ് ചളുങ്ങിപ്പോകാനും ട്യൂബ് കട്ടറിൻ്റെ കട്ടിംഗ് വീല് ഒടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ പതുക്കെ കറക്കുക. ഓരോ റൊട്ടേഷൻ കഴിയും തോറും നോബ് ചെറുതായി മുറുക്കി കൊടുക്കുക. എത്രയും ഗ്രാജുവലായിട്ട് കട്ട് ചെയ്യാവോ അതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മൾ ഒറ്റയടിക്ക് ഒരുപാട് നോബ് തിരിച്ച് ടൈറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൂടാതെ ഇവിടെ കാണിച്ചിരിക്കുന്ന ഈ ടൈപ്പ് ട്യൂബ് കട്ടറിൻ്റെ ബോഡി എന്ന് പറയുന്നത് വളരെ കട്ടി കുറഞ്ഞ ഒരു മെറ്റൽ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് നോബ് നന്നായി തിരിച്ച് ടൈറ്റ് ആക്കിയതിന് ശേഷം ട്യൂബ് കട്ടർ റൊട്ടേറ്റ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ ട്യൂബ് കട്ടറിൻ്റെ നടുക്ക് ഭാഗം ആ ബോഡി അവിടെ നിന്ന് പൊട്ടിപ്പോകാനുള്ള സാധ്യതയും ഉണ്ട്. ട്യൂബ് കട്ടറിലെ കട്ടിംഗ് വീൽ ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റൽ എന്ന് പറയുന്നത് ഹൈ ഗ്രേഡ് ടൂൾ സ്റ്റീലാണ്. ഇത് വളരെ ഹാർഡ്നെസ് കൂടിയ ഒരു മെറ്റൽ അലോയ് ആണ്. പക്ഷേ അങ്ങനെയാണെങ്കിലും ഇത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സ്റ്റെയിൻലെസ് സ്റ്റീൽ പോലെ വളരെ ടഫായിട്ടുള്ള മെറ്റൽസ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ട്യൂബുകൾ കട്ട് ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ കട്ട് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ കട്ടിംഗ് വീല് ഡാമേജ് ആകുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ വളരെ സോഫ്റ്റായിട്ടുള്ള ഇതുപോലത്തെ കോപ്പർ ട്യൂബുകൾ കൂടാതെ അലുമിനിയം ട്യൂബുകൾ എന്നിവ കട്ട് ചെയ്യാൻ മാത്രമേ ഇത്തരത്തിലുള്ള ട്യൂബ് കട്ടറുകൾ യൂസ് ചെയ്യാവൂ.
അപ്പോൾ അല്ലാതെയുള്ള മെറ്റൽ കട്ട് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ ട്യൂബ് കട്ടർ ഡാമേജ് ആകുന്നതായിരിക്കും. കോപ്പർ ട്യൂബ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ആ കട്ട് ചെയ്ത ആ പോയിൻറ്റിലെ ട്യൂബ് നമുക്ക് റീം ചെയ്ത് ഫിനിഷ് ചെയ്യണം. ഇതുപോലുള്ള ട്യൂബ് കട്ടറിൻ്റെ കൂടെ തന്നെ റീമറും ഉണ്ടാവും. അപ്പോൾ റീമർ എന്ന് പറയുന്നത് ഒരു ട്രയാങ്കിൾ ഷേപ്പുള്ള ഒരു ടൂളാണ്. ഇത് ഉപയോഗിക്കുന്ന ഇത്തരത്തിലുള്ള കോപ്പർ ട്യൂബുകൾ ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം ഈ ട്യൂബ് കട്ടർ കൊണ്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കോപ്പർ ട്യൂബിൻ്റെ ഇന്നർ ഡയമീറ്റർ സാധാരണയുള്ള അവസ്ഥേനെക്കാട്ടും കുറവായിരിക്കും. അപ്പോൾ അത് പഴയ രീതിയിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്മൾ റീമർ ഉപയോഗിച്ച് റീം ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി കോപ്പർ എപ്പോഴും മുകളിൽ നിന്ന് താഴേക്കാണ് പിടിക്കേണ്ടത്. റീമിംഗ് ടൂള് എപ്പോഴും താഴെ നിന്ന് മുകളിലേക്കാണ് നമ്മൾ റൊട്ടേറ്റ് ചെയ്യേണ്ടത്. മാത്രമല്ല കറക്റ്റായിട്ട് നമ്മൾ റീം ചെയ്തില്ല എങ്കിൽ പിന്നീട് സ്വേജിങ്, ഫ്ലെയറിങ് എന്നിവ ചെയ്യുന്ന സമയത്ത് ഒരല്പം ബുദ്ധിമുട്ടായിരിക്കും.